ഇവനെങ്ങനെയുണ്ട്? പൊളിയല്ലേ? കാണുന്നത്ര പണിയൊന്നുമില്ല ഇവനെ ഉണ്ടാക്കാൻ. അപ്പോൾ കമ്മൺ നമ്മൾ ഇന്നത്തെ പരിപാടി ഇവനുണ്ടാക്കലാണ്. അതിനാദ്യം വേണ്ടത് കേടായ ഒരു ബൾബിൻ്റെ ടോപ്പ് ഭാഗമാണ്. അതിൽ 2 കണ്ണും മൂക്കും വായും ഒക്കെ വരച്ചു കൊടുക്കുക. പിന്നെ അത് മാത്രം പോരല്ലോ, 2 ചെവി വേണ്ടേ? ക്ലേ വെച്ചിട്ടോ കാർഡ്ബോർഡ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ പൈപ്പ് ക്ലീനർ വെച്ചിട്ടോ 2 ചെവിയും കൂടി ഉണ്ടാക്കിയെടുക്കണം. പിന്നെ ബേസിൽ ക്ലേ ഉരുട്ടിയിട്ടോ അല്ലെങ്കിൽ പൈപ്പ് ക്ലീനോ ഇതുപോലെ സർക്കിളിനോട് ഒട്ടിച്ചുകൂടെ കൊടുക്കണം. ഞാനിവിടെ എളുപ്പപ്പണിക്ക് ഫുള്ള് പൈപ്പ് ക്ലീനർ വെച്ചിട്ടാണ് ചെയ്തിട്ടില്ലേ. പക്ഷേ ഞാൻ പ്രിഫർ ചെയ്യുക ക്ലേ വെച്ചിട്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടി അടിപൊളിയാക്കാറ്. ഇനി ഇത്രയും നമ്മളെ പരിപാടി. ഇനി ഒരു ലൈറ്റ് എടുത്ത് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കത്തിക്കാൻ അങ്ങോട്ട്, പിന്നെ ഒരു ലൈക്കും കൂടെ ആവാലോ.